മമ്മൂരി ഇതൊന്നും അറിയില്ലേ? ഭൂതെന്ന് വെച്ച ഭൂതം. നന്ദിനീകരാന്തർജനത്തിന്റെ സുന്ദരക്കുട്ടനായ ഉണ്ണിയെ ഒരു ഭൂതം കട്ടുകൊണ്ട് പോയി. അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയ ഭൂതം തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ? പിന്നെന്താ, പണ്ട് തരാലോ. ഭൂതൻ വരാൻ ഇനി സമയമുണ്ട്. അതിനു മുൻപ് തന്നെ പറഞ്ഞു തരാം. വാ, നമുക്ക് തറയിലിരിക്കാം. ഇടശ്ശേരി ഗോവിന്ദൻ നായർ എന്നൊരു കവി ഭൂതപ്പാട്ട് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട്. മനുഷ്യരെ വരച്ചിരുന്ന ഭൂതം പിന്നെ പാവമായി മാറിയ കഥയാണ്. അത് കേട്ടാൽ അമ്മൂന്റെ സംശയങ്ങളൊക്കെ മാറും. പിന്നെന്താ, കേട്ടോളൂ. ആറ്റിൻപക്കത്തെ മാളിക വീട്ടിലെന്നാട്ടു നോക്കിട്ടൊരു നീതിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി കൊണ്ടുകൊണ്ടുണ്ണിക്കു കാതിൽ കുടകളുക. പാപ്പ കൊടുക്കും, പാല് കൊടുക്കും, പാവ കൊടുക്കും നങ്ങേരി. കാച്ചിയ മോരൊഴി ചൊട്ടി വലിച്ചിട്ട് അതേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട് മാല തമ്പിരി മാമനെ കാട്ടിയിട്ട് മാവു കൊടുക്കുന്നു നങ്ങേരി. താഴെ വെച്ചാലും ഭരിച്ചാലും തലയിൽ വെച്ചാലും പേരടിച്ചാലും തങ്കക്കുടത്തിനെ താലോലം പാടിയിട്ടു തങ്ക കട്ടിൽ പട്ടു വീച്ചിട്ട് അന്തരെ പൂത്തുണ കട്ടി ഉണർത്തിയിട്ട് ചാഞ്ഞുമയക്കുന്നു നങ്ങേരി. ഉണ്ണിക്കേഴും വയസ്സു കഴിഞ്ഞു, കണ്ണും കാതും ഉറച്ചു കഴിഞ്ഞു. പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാൻ ഉള്ളി കൗതുകമേറി കഴിഞ്ഞു. അങ്ങനെ നങ്ങേരി ഉണ്ണിയെ സ്കൂളിൽ ചേർത്തു. ദിവസവും കവിയൊരുക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കും. ഉണ്ണി പോകുന്നത് നോക്കി ആ അമ്മ സന്തോഷത്തോടെ അങ്ങനെ നിൽക്കും. ഒരു ദിവസം ഭൂതം ഉണ്ണിയെ കണ്ടു. ഹായ്, എന്തൊരു ഭംഗിയുള്ള കുട്ടി. ഭൂതാണേലും അവളൊരു സ്ത്രീയല്ലേ. ഭൂതത്തിന് തോന്നി ഉണ്ണിയെ തന്റെ കുട്ടിയായിട്ട് വളർത്തിയാലോ. അതെന്ത് ചെയ്യുന്നോ, അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയിലൊരു പെൺകുട്ടിയായി മാറി. ഉണ്ണി വരണ വഴിയില് ചിരിച്ചോണ്ടങ്ങനെ നീങ്ങി. അവള് പറഞ്ഞു, പൊന്നുണ്ണി പൂങ്കരേ ഓന്നണയും പൊൻകതിർ ഓലയിടും താടികളെ കാട്ടിലെറിഞ്ഞണയൂ. കാട്ടിലെറിഞ്ഞണയുകിലോ കലഹിക്കും ഗുരുനാഥൻ പൂത്തനര ചോട്ടിലിരുന്നൊളിനെയും പെൺകൊടിയേ. പൊന്നുണ്ണി പൂങ്കരേ ഓന്നണയും പൊൻകതിർ വണ്ടോടിൻ വടിയിലും നീലക്കല്ലോലകളിൽ മാതളി തൂവെള്ളി ചെറുമുല്ല പൂരയാ പൂന്തണലിൽ ചെറുകാട്ട് തീരയിരുന്നെഴുതാറ്റു ഓലയിടു താണികളെ നാട്ടിലെറിഞ്ഞണയൂ. ഏതാണി ഇരുമ്പല്ലേ. അതങ്ങനെ പറഞ്ഞപ്പോ ഭൂതത്തിന് സന്തോഷായി. സ്കൂളിൽ പോണല്ലോ നോക്കപ്പോ ഉണ്ണിക്ക് സന്തോഷായി. ഭൂതം സ്നേഹത്തോടെ ഉണ്ണിയെ അവളുടെ പാറപ്പടിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സങ്കടപ്പെടണ്ടാവുന്നു. കേട്ടോളൂ.
വെയിൽ മങ്ങി മഞ്ഞ കതിരു പൊങ്ങി വിയർങ്കടത്തിലെ കാകൾ പൊങ്ങി എഴുതുവാൻ പോയ കിടാവു വന്നില്ല എവിടെ പോയി നങ്ങേലി നിന്നു തേങ്ങി ആറ്റിൻ കരകളിൽ അങ്ങിങ്ങോളം അവരെ വിളിച്ചു നടന്നാളമ്മ നീന്തി കഴിക്കും പരമീനല്ല നീളവേച്ചലം നിന്നു